ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സൂപ്പർ ചിക്കൻ കറിയാണ്. നമുക്ക് നോക്കാം. ഓക്കെ, ഞാനിവിടെ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില. ഇത്രയാണ് ഞാൻ എടുത്തത്. മസാല: ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ പെരുംജീരകവും. ഇതിൻ്റെ ക്വാണ്ടിറ്റീസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എത്രയാണെന്നുള്ളത് കറക്റ്റായിട്ട്. ചിക്കൻ ഞാൻ 1.5 kg ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പെരുംജീരകവും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ സവാള, ഇതെല്ലാം ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ചധികം സമയം ഇളക്കണം സവാള റെഡിയാവാൻ. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം ഞാനൊരു 5 മിനിറ്റോളം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വീണ്ടും ഒരു 5 മിനിറ്റോളം ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയും തക്കാളിയും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 4 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, പിന്നെ ചിക്കൻ മസാല 5 ടേബിൾ സ്പൂൺ. ഇത്രയാണ് നമ്മൾ മസാല പൊടികൾ ചേർത്തത്. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഉള്ളി മസാല എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. നമുക്കിനി 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. ചിക്കൻ ഇടുമ്പോൾ മസാല എല്ലാം നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ മസാല ഒന്ന് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ മസാലയും ചിക്കനും എല്ലാം നന്നായി മിക്സ് ചെയ്യണം. എല്ലാ ചിക്കൻ പീസിലും മസാല പിടിക്കുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ പീസിലും മസാല നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ നന്നായി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് 1 കപ്പ് വെള്ളം കൂടി ഇപ്പോൾ ഒഴിച്ചത്. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമുണ്ട് നമ്മുടെ ചിക്കനിൽ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് 2 പ്രാവശ്യം ഇളക്കി കൊടുത്തിരുന്നു. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, താങ്ക് യു.